ഇന്നത്തെ പരിശുദ്ധ ബലി അർപ്പിക്കുന്നത് സരീനയുടെ പ്രത്യേക ഇൻറ്റൻഷന് വേണ്ടി, ജോർജ് ആൻഡ് ഫാമിലിയുടെ പ്രത്യേക ഇൻറ്റൻഷന് വേണ്ടി, ജോസഫ്, ജോയൽ ആൻഡ് ജീൻ ഇവരുടെ പ്രത്യേക ഇൻറ്റൻഷന് വേണ്ടി, അതോടൊപ്പം ആൽഡ്രിക്, ആരൻ, ക്രിസ്, ക്ലാരിസ ഇവരുടെ പ്രത്യേക നിയോഗത്തിന് വേണ്ടിയും ഈ പരിശുദ്ധ കുർബാന അർപ്പിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നിങ്ങളോടുകൂടെയും ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, കാരുണ്യവാനായ ദൈവത്തിന് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട് നാം അർപ്പിക്കാൻ പോകുന്ന ഈ പരിശുദ്ധ ബലി സ്വീകാര്യമായ ബലിയാക്കി തരണമേ എന്ന് നമുക്കെല്ലാവർക്കും ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പരസ്പരം ക്ഷമിച്ചും സ്നേഹിച്ചും നാം ദൈവത്തിങ്കിലേക്ക് കൂടുതലായിട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും ദൈവം നമ്മളെ അനുഗ്രഹിക്കും. പരസ്പരം പൊറുക്കുമ്പോഴും ക്ഷമിക്കുമ്പോഴും ദൈവം നമ്മളുടെ ഹൃദയങ്ങളിലേക്ക് കൂടുതലായിട്ട് അവിടുത്തെ കൃപ അല്ലെങ്കിൽ അവിടുത്തെ കാരുണ്യം ചൊരിയുകയാണ് ചെയ്യുന്നത്. ഇന്ന് നാം പ്രത്യേകമായിട്ട് എല്ലാ റിലീജിയസിനു വേണ്ടിയും ഈ പരിശുദ്ധ കുർബാനയിൽ പ്രാർത്ഥിക്കുമ്പോൾ നമ്മളുടെ ഓരോരുത്തരുടെയും നിയോഗങ്ങൾ ഉണ്ണിയേശുവിൻ്റെ തിരുസന്നിധിയിൽ സമർപ്പിക്കാം. നമ്മളെ ഓരോരുത്തരെയും, നമ്മളുടെ കുടുംബങ്ങളെയും നമ്മളുടെ സമൂഹത്തെയും അനുഗ്രഹിക്കണമേ എന്ന് താഴ്മയോടെ ഉണ്ണീശുവിനോട് നമ്മൾക്ക് കേണപേക്ഷിക്കാം. നാം അർപ്പിക്കുന്ന ഈ പരിശുദ്ധ ബലി പൂർണ്ണമായി സ്വീകാര്യമാകുവാൻ വേണ്ടി നമ്മളുടെ ഓരോരുത്തരുടെയും പാപങ്ങൾ ഏറ്റുപറഞ്ഞ് അവിടുത്തെ കാരുണ്യവും സ്നേഹവും നമ്മളിലേക്ക് ചൊരിയണമേ എന്ന് നമ്മൾക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. അല്പസമയം മൗനമായി നിന്നുകൊണ്ട് നമ്മുടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് നമ്മളെ അനുഗ്രഹിക്കണമേ എന്ന് ദൈവത്തോട് യാചിക്കാം. സർവശക്തനായ ദൈവത്തോടും എന്നാൽ വിചാരത്താലും വാക്കാലും പ്രവൃത്തിയാലും ഉപേക്ഷയാലും ഞാൻ വളരെയേറെ പാപം ചെയ്തു പോയി. എൻ്റെ വലിയ പിഴ. ആകയാൽ നിത്യന്യായ പരിശുദ്ധ മറിയത്തോടും എല്ലാ മാലാഖമാരോടും വിശുദ്ധരോടും സഹോദരൻ നിങ്ങളോടും ഞാൻ അപേക്ഷിക്കുന്നു, എനിക്ക് വേണ്ടി നമ്മുടെ കർത്താവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. സർവശക്തനായ ദൈവം കനിഞ്ഞ് നമ്മുടെ പാപങ്ങൾ പൊറുത്ത് നമ്മെ നിത്യജീവിതത്തിലേക്ക് നയിക്കുമാറാകട്ടെ. അത്യുന്നതങ്ങളിൽ ദൈവത്തിനു മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളോർക്ക് ശാന്തിയുമേ. അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു, അങ്ങയെ ഞങ്ങൾ പുകഴ്ത്തുന്നു, ആരാധിച്ചങ്ങയെ വാഴ്ത്തുന്നു.
താതനാം ദൈവമേ, താതനാം അങ്ങയെ വാഴ്ത്തുന്നു. ഏകാത്മജാദേവസൂനുവേ, കർത്താവാം ശ്രീ യേശു ക്രിസ്തുവേ, ദൈവമേ കർത്താവാം അങ്ങയെ വാഴ്ത്തുന്നു. ദൈവത്തിൻ കുഞ്ഞാടേ, താതനാം ദൈവത്തിൻ സൂനുവേ, അങ്ങയെ വാഴ്ത്തി സ്തുതിക്കുന്നു. ലോകത്തിൽ പാപമീ അന്താവേ, കാരുണ്യം തൂകണേ ഞങ്ങളിൽ. ലോകത്തിൻ പാപമീ അന്താവേ, ഞങ്ങൾ തൻ പ്രാർത്ഥന കേൾക്കണേ. നിത്യപിതാവിന്റെ പാർശ്വത്തിൽ നേർവലം ഭാഗത്തിരുന്നിടും ഞങ്ങൾ തൻ രക്ഷകൻ യേശുവേ, കാരുണ്യം തൂകണേ ഞങ്ങളിൽ. സത്യസ്വരൂപൻ പിതാവുതൻ നിത്യമഹിമാവിൻ തേജസ്സിൽ, പാവനാത്മാവുതൻ ഐക്യത്തിൽ വാഴുന്ന ക്രിസ്തുവാം യേശുവേ, അങ്ങു മാത്രം പരിപാവനൻ, അങ്ങു താനേകനാം നാഥനും, അങ്ങു മാത്രം പരമോന്നതൻ, ത്രിത്വൈക ദൈവമഹത്വത്തിൽ. നമുക്ക് പ്രാർത്ഥിക്കാം. പ്രത്യേകമായിട്ട് എല്ലാ റിലീജിയസിനും വേണ്ടി നമുക്ക് ഈ പരിശുദ്ധ ബലിയിൽ പ്രാർത്ഥിക്കാം. സർവശക്തനും നിത്യനുമായ ദൈവമേ, ജോർദാൻ നദിയിൽ ക്രിസ്തു ജ്ഞാനസ്നാനം സ്വീകരിച്ച ശേഷം പരിശുദ്ധാത്മാവ് അവിടുത്തെ മേൽ ഇറങ്ങി വന്നപ്പോൾ അങ്ങേ പ്രിയപുത്രനായി അവിടുത്തെ സഘോഷം അങ്ങ് പ്രഖ്യാപിച്ചുവല്ലോ. ജലത്താലും പരിശുദ്ധാത്മാവിലാലും പുതുജന്മം പ്രാപിച്ച അങ്ങേ ദത്തുപുത്രൻ അങ്ങേ പ്രീതിയിൽ എന്നും നിലനിൽക്കാൻ അനുഗ്രഹിക്കണമേ. അങ്ങയോടുകൂടെ പരിശുദ്ധാത്മാവുമായുള്ള ഐക്യത്തിൽ എന്നെന്നും ദൈവവും കർത്താവുമായി വാഴുന്ന അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടരുളേണമേ. ആമേൻ. ഒന്നാം വായന സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ നിന്ന്. മകനെ, നിന്റെ പിതാവിൻ്റെ പ്രബോധനം ചെവിക്കൊള്ളുക, മാതാവിൻ്റെ ഉപദേശം നിരസിക്കരുത്. അവ നിന്റെ ശിരസിൽ വിശിഷ്ടഹാരവും കഴുത്തിന് പതക്കങ്ങളുമത്രേ. മകനെ, പാപികളുടെ പ്രലോഭനത്തിന് വഴങ്ങരുത്. അവർ പറഞ്ഞേക്കാം, വരിക, പതിയിരുന്ന് കൊല ചെയ്യാം. നിഷ്കളങ്കരെ ക്രൂരമായി കുരുക്കിൽപ്പെടുത്താം. അവരെ പാതാളമെന്ന പോലെ നമുക്ക് ജീവനോടെ വിഴുങ്ങാം. അവർ ഗർത്തത്തിൽ പതിക്കുന്നവരെ പോലെ ആകും. വിലയേറിയ വിഭവങ്ങൾ നമുക്ക് ലഭിക്കും. കൊള്ള മുതൽ കൊണ്ട് നമുക്ക് വീട് നിറയ്ക്കാം. ഞങ്ങളോട് പങ്കുചേരുക, നമുക്കൊരു പണസഞ്ചി മാത്രം. മകനെ, നീ അവരുടെ വഴിയെ പോകരുത്. അവരുടെ മാർഗത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുക. അവരുടെ പാദങ്ങൾ തിന്മയിലേക്ക് പായുന്നു. ചോര ചിന്താൻ അവർ വെമ്പൽ കൊള്ളുന്നു. പക്ഷി കാണുകെ അതിന് വലവയ്ക്കുന്നത് നിഷ്ഫലമാണല്ലോ. ഇവർ പതിയിരിക്കുന്നത് സ്വന്തം രക്തത്തിന് വേണ്ടിയാണ്. സ്വന്തം ജീവന് തന്നെ അവർ കെണിവയ്ക്കുന്നു.
ആക്രമത്തിലൂടെ നേട്ടമുണ്ടാക്കുന്നവരുടെ എല്ലാം ഗതി ഇതാണ്. അത് അവരുടെ തന്നെ ജീവനെ അപഹരിക്കുന്നു. കർത്താവിൻ്റെ വചനം. ദൈവത്തിനു നന്ദി. ചിത്തരാൽ സങ്കീർത്തനങ്ങളാൽ ദൈവത്തെ വാഴ്ത്തിടുവിൻ. ശക്തി സങ്കേതമാം ഉന്നതനീശനെ പാടിപ്പുകഴ്ത്തിടുവിൻ. ആഹ്ലാദ ചിത്തരായി സങ്കീർത്തനങ്ങളാൽ ദൈവത്തെ വാഴ്ത്തിടുവിൻ. ശക്തി സങ്കേതമാം ഉന്നതനീശനെ പാടിപ്പുകഴ്ത്തിടുവിൻ. രണ്ടാം വായന. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ ഗലാത്യർക്ക് എഴുതിയ ലേഖനത്തിൽ നിന്ന്. സഹോദരരെ, ഒരുവൻ എന്തെങ്കിലും തെറ്റിലകപ്പെട്ടാൽ ആത്മീയരായ നിങ്ങൾ സൗമ്യതയോടെ അവനെ വീണ്ടെടുക്കുവിൻ. നിങ്ങളും പ്രലോഭിതരാകാതിരിക്കാൻ ശ്രദ്ധിച്ചുകൊള്ളുവിൻ. പരസ്പരം ഭാരങ്ങൾ വഹിച്ചുകൊണ്ട് ക്രിസ്തുവിൻ്റെ നിയമം പൂർത്തിയാക്കുവിൻ. ഒരുവൻ താൻ ഒന്നുമില്ലാതിരിക്കെ എന്തോ ആണെന്ന് ഭാവിക്കുന്നെങ്കിൽ അവൻ തന്നെ വഞ്ചിക്കുന്നു. എന്നാൽ ഓരോ വ്യക്തിയും സ്വന്തം ചെയ്തികൾ വിലയിരുത്തട്ടെ. അപ്പോൾ അഭിമാനിക്കാനുള്ള വക അവനിൽ നിന്നായിരിക്കും, മറ്റുള്ളവരിലായിരിക്കുകയില്ല. എന്തെന്നാൽ ഓരോരുത്തരും സ്വന്തം ഭാരം വഹിച്ച് മതിയാവൂ. വചനം പഠിക്കുന്നവൻ തനിക്കുള്ള എല്ലാ നല്ല വസ്തുക്കളുടെയും പങ്ക് തൻ്റെ അധ്യാപകന് നൽകണം. നിങ്ങൾക്ക് വ്യാമോഹം വേണ്ട. ദൈവത്തെ കബളിക്കാനാവില്ല. മനുഷ്യൻ വിതയ്ക്കുന്നത് തന്നെ കൊയ്യും. എന്തെന്നാൽ സ്വന്തം ജഡത്തിനായി വിതയ്ക്കുന്നവൻ ജഡത്തിൽ നിന്ന് നാശം കൊയ്തെടുക്കും. ആത്മാവിനായി വിതയ്ക്കുന്നവനാകട്ടെ ആത്മാവിൽ നിന്ന് നിത്യജീവൻ കൊയ്തെടുക്കും. നന്മ ചെയ്യുന്നതിൽ നമുക്ക് മടുപ്പ് തോന്നാതിരിക്കട്ടെ. എന്തെന്നാൽ നമുക്ക് മടുപ്പ് തോന്നിയതിനാൽ യഥാകാലം വിളവെടുക്കാം. ആകയാൽ നമുക്ക് അവസരം ലഭിച്ചിരിക്കുന്നത് കൊണ്ട് സകല മനുഷ്യർക്കും, പ്രത്യേകിച്ച് വിശ്വാസത്താൽ ഓരോ കുടുംബത്തിൽ അംഗങ്ങളായവർക്ക് നന്മ ചെയ്യാം. കർത്താവിൻ്റെ വചനം. ദൈവത്തിനു നന്ദി. മനസ്സിൽ പൂമഴ ചൊരിയും വചനം, മിശിഹായുടെ നൽവചനം. ഹൃദയത്തിൽ മണിവാതിൽ തുറക്കും ദൈവത്തിൻ തിരുവചനം. മനസ്സിൽ പൂമഴ ചൊരിയും വചനം, മിശിഹായുടെ നൽവചനം. ഹൃദയത്തിൽ മണിവാതിൽ തുറക്കും ദൈവത്തിൻ തിരുവചനം. Hallelujah, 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 Hallelujah. ആർത്തു പാടിടാം. Hallelujah, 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 Hallelujah. ആർത്തു പാടിടാം. കർത്താവ് നിങ്ങളോടുകൂടെയും വിശുദ്ധ മത്തായി എഴുതിയ പരിശുദ്ധ സുവിശേഷം. അധ്യായം 15 തിരുവചനങ്ങൾ. അധ്യായം 18 തിരുവചനങ്ങൾ 15 മുതൽ 20 വരെ. നിന്റെ സഹോദരൻ തെറ്റു ചെയ്താൽ നീയും അവനും മാത്രമായിരിക്കുമ്പോൾ ചെന്ന് ആ തെറ്റ് അവന് ബോധ്യപ്പെടുത്തി കൊടുക്കുക. അവൻ നിന്റെ വാക്കു കേൾക്കുന്നെങ്കിൽ നീ നിന്റെ സഹോദരനെ നേടി. അവൻ നിന്നെ കേൾക്കുന്നില്ലെങ്കിൽ 2-3 സാക്ഷികൾ ഓരോ വാക്കും സ്ഥിരീകരിക്കുന്നതിന് വേണ്ടി
ഒന്നോ രണ്ടോ സാക്ഷികളോട് കൂടി നിന്നോടൊത്ത് കൊണ്ടുപോവുക. അവൻ അവരെയും അനുസരിക്കുന്നില്ലെങ്കിൽ സഭയോട് പറയുക. സഭയെപ്പോലും അനുസരിക്കുന്നില്ലെങ്കിൽ അവൻ നിനക്ക് വിജാതീയനെ പോലെയും ചുങ്കക്കാരനെ പോലെയും ആയിരിക്കട്ടെ. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും. നിങ്ങൾ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും. വീണ്ടും ഞാൻ നിങ്ങളോട് പറയുന്നു, ഭൂമിയിൽ നിങ്ങളിൽ 2 പേർ യോജിച്ച് ചോദിക്കുന്നത് ഏതു കാര്യവും എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് നിറവേറ്റിത്തരും. എന്തെന്നാൽ 2 or 3 പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുന്നിടത്ത് അവരുടെ മധ്യേ ഞാൻ ഉണ്ടാകും. കർത്താവിൻ്റെ സുവിശേഷം. ഈ സുവിശേഷ വചനങ്ങൾ നമ്മുടെ പാപങ്ങൾ നീക്കം ചെയ്യുമാറാകട്ടെ. ആമേൻ. ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഇന്ന് നൊവേനയുടെ അവസാന ദിവസമാണ്. 9ാം ദിവസത്തെ നൊവേനയാണ് നാം ഇന്ന് ആഘോഷിക്കുന്നത്. ഈ പരിശുദ്ധ ബലിയിലൂടെ, തിരുവചനത്തിലൂടെ ഇന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് പരസ്പരം ക്ഷമിക്കുവാനാണ്. നാം പരസ്പരം ക്ഷമിക്കുമ്പോഴാണ് സഹോദരി സഹോദരന്മാരെ നമ്മുടെ പ്രാർത്ഥനകൾ ദൈവം കേൾക്കുന്നത്. ഇന്നത്തെ സുവിശേഷത്തിൻ്റെ അവസാന വാക്യം ഇങ്ങനെയാണ് പറയുന്നത്: 1 or 2 പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുമ്പോൾ അവരുടെ മധ്യേ ഞാനുണ്ടായിരിക്കും. 1 or 2 പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുന്നിടത്ത് ദൈവത്തിൻ്റെ സാന്നിധ്യം അവിടെ അനുഭവപ്പെടും. നാം എല്ലാവരും ദൈവത്തിൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടിയിരിക്കുന്ന മക്കളാണ്. ഈ ദേവാലയത്തിൽ നാം എന്തിനു വേണ്ടിയാണ് ഇവിടെ ഒരുമിച്ച് വന്നിരിക്കുന്നത്? നമ്മളുടെ എല്ലാവരുടെയും പ്രധാന കാര്യം എന്താണ്? ഒരുമിച്ച് പ്രാർത്ഥിക്കുവാൻ, നമ്മളെ തന്നെ ഉണ്ണിയേശുവിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട്, നമ്മളുടെ ഹൃദയങ്ങൾ ഉണ്ണിയേശുവിൻ്റെ തിരുസന്നിധിയിൽ സമർപ്പിച്ച് നമ്മളുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും സന്തോഷങ്ങളും ദുഃഖങ്ങളും എല്ലാം ഉണ്ണീശോട് തുറന്നു പറയാൻ. അത് സ്നേഹത്തിൻ്റെ ഭാഷയിൽ നാം ഉണ്ണീശോട് തുറന്നു പറയുമ്പോൾ അതൊരു വലിയ പ്രാർത്ഥനയായിട്ട് മാറുന്നു. പക്ഷേ അത് ദൈവത്തിൻ്റെ സന്നിധിയിൽ വന്നുകൊണ്ടാണ് നാം ചെയ്യുന്നത്. ഒറ്റയ്ക്കല്ല, തീർച്ചയായും നാം എല്ലാവരും കൂടി ഒരുമിച്ച് ദൈവസന്നിധിയിലായിക്കൊണ്ട് ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ് നാം ചെയ്യുന്നത്. നാം ഹൃദയം തുറന്ന് ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിക്കുമ്പോൾ നമ്മളുടെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നു. നമ്മളുടെ പ്രാർത്ഥനകൾ ദൈവം കേൾക്കണമെങ്കിൽ, നമ്മളുടെ പ്രാർത്ഥനകൾക്ക് അനുസരിച്ച് ദൈവം ഉത്തരം നൽകണമെങ്കിൽ നാം പരസ്പരം ക്ഷമിക്കുന്ന മക്കളായിരിക്കണം. നാം പരസ്പരം ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് നാം ക്ഷമിക്കുമ്പോൾ തീർച്ചയായിട്ടും സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, നാം പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾ ദൈവം കേൾക്കും. ദൈവത്തിൽ വിശ്വസിക്കുക, നീയും നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ടാണ് നാം നമ്മളുടെ കുടുംബത്തിന് വേണ്ടി, നമുക്ക് വേണ്ടി, നമ്മുടെ സഹോദരി സഹോദരന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട് ഈ ആലയത്തിൽ വന്നിരിക്കുന്നത്. പക്ഷേ നാം ഒന്നോർക്കുക, നമ്മളോട് തന്നെ ചോദിക്കുക, ഞാൻ എൻ്റെ സഹോദരനോട് ക്ഷമിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ക്ഷമിച്ചിട്ടുണ്ടോ? ക്ഷമിക്കുന്ന ഹൃദയവുമായിട്ടാണ് നാം ഈ അൾത്താരയ്ക്ക് മുമ്പിൽ വന്നിരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും സ്നേഹമുള്ളവരെ, ഉണ്ണീശോ നമ്മളുടെ പ്രാർത്ഥന കേൾക്കും. വർഷങ്ങൾക്ക് മുമ്പ് വളരെ ഒരുമിച്ച് ജീവിച്ചിരുന്ന, അല്ലെങ്കിൽ വളരെ ഫ്രണ്ട്സ് ആയിരുന്ന 2 സഹോദരന്മാർ, ദേവസിയും ലോനപ്പനും, ചെറുപ്പത്തിലെ അവരൊരുമിച്ചാണ്, വളരെ നല്ല കൂട്ടായിരുന്നു. വിവാഹമെല്ലാം കഴിഞ്ഞു, അവർക്ക് മക്കളുണ്ടായി, നല്ല രീതിയിൽ അവർ മുമ്പോട്ട് പോവുകയാണ്. എന്നാൽ സ്ഥലത്തിൻ്റെ പേരിൽ ഈ മക്കളുടെ ഇടയിൽ വഴക്കുണ്ടായി. സ്ഥലത്തിൻ്റെ പേരിൽ ഒത്തൊരുമിച്ച് ജീവിച്ചിരുന്ന മക്കളാണ്. പള്ളിയിലെല്ലാം ദിവസവും പള്ളിയിൽ പോകുമായിരുന്നു.
അതെല്ലാം മറ്റു കുദാശകളെല്ലാം പങ്കെടുത്ത് ദൈവത്തിൻ്റെ മക്കളായി ദൈവത്തെ ഭയപ്പെട്ട് ജീവിച്ചു പോകുന്ന മക്കളായിരുന്നു. എന്നാൽ ഒരു ദിവസം സ്ഥലത്തിൻ്റെ പേരിൽ വഴക്കുണ്ടായി, അത് കേസായി. കേസ് ദേവസി ചേട്ടന് അനുകൂലമായി. അപ്പോൾ കേസ് ദേവസി ചേട്ടന് അനുകൂലമായ ദിവസം ലോനപ്പച്ചേട്ടൻ അന്ന് രാത്രി ഒരു തീരുമാനമെടുത്തു. എന്തായിരുന്നു തീരുമാനം? ദേവസി ചേട്ടൻ്റെ കിണറ്റിൽ വിഷം കലക്കുക, കിണറ്റിലെ വെള്ളത്തിൽ വിഷം കലക്കുക. അന്ന് രാത്രി ലോനപ്പച്ചേട്ടൻ ഈ ദേവസി ചേട്ടൻ്റെ വീട്ടിൽ ചെന്ന് കിണറ്റിൽ വിഷം കലക്കി. പിറ്റേ ദിവസം രാവിലെ ലോനപ്പച്ചേട്ടൻ്റെ വീട്ടിൽ അവിടുത്തെ വികാരിയച്ഛൻ വരികയാണ്. അപ്പോൾ വികാരിയച്ഛനോട് ലോനപ്പച്ചേട്ടൻ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന വേളയിൽ ലോനപ്പച്ചേട്ടൻ ചെയ്ത കാര്യം തുറന്ന് വികാരിയച്ഛനോട് പറഞ്ഞു. വികാരിയച്ഛോ, കഴിഞ്ഞ രാത്രിയിൽ ഞാൻ ദേവസി ചേട്ടൻ്റെ വീട്ടിൽ പോയി, കേസ് അനുകൂലമായിട്ടാണ്, ദേവസി ചേട്ടൻ അനുകൂലമായിരുന്നു, ഞാൻ അതിൽ തോറ്റുപോയി, ദേവസി ചേട്ടൻ്റെ കിണറ്റിൽ ഞാൻ വിഷം കലക്കി. വികാരിയച്ഛൻ ലോനപ്പൻ ചേട്ടനോട് പറഞ്ഞു, മകനെ, അത് ശരിയല്ല, നീ ചെയ്തത് ഏറ്റവും വലിയ തെറ്റാണ്. നിങ്ങൾ ഒത്തൊരുമിച്ച് നല്ല രീതിയിൽ നല്ല സുഹൃത്തുക്കളായിട്ട് ജീവിച്ചു വന്ന മക്കളാണ്. ഈ ഇടവക തന്നെ നിങ്ങളൊരു നല്ല മോഡലായിരുന്നു. നീ അത് ചെയ്ത് തെറ്റായിപ്പോയി, കുഴപ്പമില്ല. ഇന്ന് രാത്രി പോയി എങ്ങനെയെങ്കിലും ആ കിണറ്റിലെ വെള്ളം വറ്റിക്കുക എന്ന്. ലോനപ്പൻ ചേട്ടൻ വികാരിയച്ഛൻ പറഞ്ഞതുപോലെ ദേവസി ചേട്ടൻ്റെ വീട്ടിൽ പോയി ദേവസി ചേട്ടൻ അറിയാതെ കിണറ്റിലെ വെള്ളം പറ്റിച്ചു, കിണർ വറ്റിച്ചു. ഇതെല്ലാം കഴിഞ്ഞ് ലോനപ്പൻ ചേട്ടൻ്റെ വീട്ടിൽ വന്നു. അപ്പോൾ പിറ്റേ ദിവസവും വികാരിയച്ഛൻ പറഞ്ഞു ചെന്നിട്ടുണ്ടായിരുന്നു. വികാരിയച്ഛൻ ലോനപ്പൻ ചേട്ടനോട് പറഞ്ഞു, മകനെ, ഇനി ഒരു കിണറ്റിലേ കൂടി വെള്ളം വറ്റിക്കാനുണ്ട്. അതെവിടത്തെ കിണറാണോ ചോ? ഞാൻ അവിടുത്തെ കിണറ്റിൽ വെള്ളം വറ്റിച്ചു, ഇനി ഏത് കിണറ്റിലെ വെള്ളമാണ് വറ്റിക്കേണ്ടത്? അപ്പോൾ വികാരിയച്ഛൻ ഈ മകനോട് പറഞ്ഞത്, നിന്റെ ഹൃദയമാകുന്ന കിണറ്റിലെ വെള്ളം വറ്റിക്കാനുണ്ട്. നീ ആകുന്ന കിണറ്റിലെ വെള്ളത്തിലും വിഷം ചേർന്നിട്ടുണ്ട്. നീ ദേവസി ചേട്ടൻ്റെ കിണറ്റിലെ വെള്ളത്തിൽ വിഷം ചേർത്തതുപോലെ ആ വെള്ളം നീ തീർച്ചയായിട്ടും വറ്റിച്ചു. എന്നാൽ നീ ആകുന്ന കിണറ്റിലും വിഷം കലർന്നിട്ടുണ്ട്. നിന്റെ ജീവിതത്തിലുള്ള വിഷം പൂർണ്ണമായി നിന്റെ ജീവിതത്തിൽ നിന്ന് എടുത്തു മാറ്റുക. എന്നാൽ മാത്രമേ നിനക്ക് നിന്റെ സഹോദരനുമായിട്ട് രമ്യതപ്പെട്ട് ദൈവം തരുന്ന അല്ലെങ്കിൽ ദൈവം ചൊരിയുന്ന സ്നേഹത്തിൽ ജീവിക്കുവാനായിട്ട് നിനക്ക് സാധിക്കുകയുള്ളൂ. ഇത് പറഞ്ഞപ്പോൾ ലോനപ്പൻ ചേട്ടന് വളരെ സങ്കടം തോന്നി. അവന് മനസ്സിലായി, ലോനപ്പൻ ചേട്ടന് മനസ്സിലായി, ശരിയാണ് അച്ഛൻ പറഞ്ഞത്. എൻ്റെ ജീവിതമാണ്, എൻ്റെ ഹൃദയത്തിൽ ഒരു കിണറുണ്ട്. ആ കിണറ്റിലെ വെള്ളത്തിൽ വിഷം കലർന്നിട്ടുണ്ട്. ആ വിഷം ഞാൻ പൂർണ്ണമായിട്ട് വറ്റിക്കാതെ അല്ലെങ്കിൽ ആ വിഷം തുടച്ചു നീക്കാതെ എനിക്ക് മറ്റുള്ളവരെ സ്നേഹിക്കുവാനോ മറ്റുള്ളവരെ സ്വീകരിക്കുവാനോ മറ്റുള്ളവരുടെ പാപങ്ങൾ ക്ഷമിക്കുവാൻ എനിക്ക് സാധിക്കുകയില്ല. വികാരിയച്ഛൻ പറഞ്ഞ വാക്കുകൾ ഈ മകൻ പൂർണ്ണമായിട്ട് സ്വീകരിച്ചു. അങ്ങനെ ഈ മകൻ തൻ്റെ ഹൃദയത്തിലെ വിഷം വറ്റിക്കുകയാണ് ഒരു നല്ല കുമ്പസാരത്തിലൂടെ. വികാരിയച്ഛൻ്റെ അടുത്ത് പോയി മുട്ടുകുത്തി ഒരു നല്ല കുമ്പസാരം നടത്തി ആ മകൻ്റെ ഹൃദയത്തിൽ ആവുന്ന വിഷം കലർന്നിയ വെള്ളം പൂർണ്ണമായിട്ട് വറ്റിച്ചപ്പോൾ അവൻ്റെ ഹൃദയത്തിലേക്ക് യേശുവിൻ്റെ സ്നേഹം നിലനിൽക്കുകയുണ്ടായി. അവൻ്റെ ഹൃദയം യേശുവിൻ്റെ കാരുണ്യത്താൽ നിറഞ്ഞ ഹൃദയമായിട്ട് മാറി. ആ കുമ്പസാരം കഴിഞ്ഞ് വൈദികനോട് അവൻ പറഞ്ഞു, അച്ചോ, ഞാൻ ദേവസി ചേട്ടൻ്റെ അടുത്ത് ചെന്ന് മാപ്പ് ചോദിക്കും. ഞാൻ എൻ്റെ ഏറ്റവും സ്നേഹമുള്ള എൻ്റെ ഏറ്റവും വലിയ കൂട്ടുകാരനെ ഞാൻ ചതിച്ചു, ഞാൻ അവനെ വഞ്ചിച്ചു, ഞാൻ അവനെ പറ്റിച്ചു. ഞാൻ അവൻ്റെ അടുക്കൽ പോയി മാപ്പ് അപേക്ഷിക്കും. ലോനപ്പൻ ചേട്ടൻ ദേവസി ചേട്ടൻ്റെ കുടുംബത്തിലേക്ക് പോകുവാനായിട്ട് ഇറങ്ങിയപ്പോൾ ദേവസി ചേട്ടൻ ലോനപ്പൻ ചേട്ടൻ്റെ കുടുംബത്തിലേക്ക് എന്തിനു വേണ്ടി മാപ്പ് ചോദിക്കുവാൻ. അവർ രണ്ടുപേരും മാപ്പ് ചോദിച്ചു, സ്നേഹത്തിൽ ആലിംഗനം ചെയ്തു. സ്നേഹമുള്ളവരെ, അവിടെ അവർക്ക് ദർശിക്കുവാനായിട്ട് സാധിച്ചു ദൈവത്തെ. അവിടെ അവർക്ക് കാണുവാനായിട്ട് സാധിച്ചു, പരസ്പരം കാണുവാനും ദർശിക്കുവാനായിട്ട് സാധിച്ചു സ്നേഹമാകുന്ന ദൈവത്തെ. പരസ്പരം ക്ഷമിക്കുവാൻ പഠിപ്പിച്ച ദൈവത്തെ അവർ അനുഭവിച്ചറിഞ്ഞു. അതാണ് ഇന്നത്തെ സുവിശേഷത്തിലും പറയും, നാം പരസ്പരം ക്ഷമിക്കുമ്പോൾ ദൈവം നമ്മളുടെ ഹൃദയങ്ങളിൽ വന്ന് വസിക്കും.
നാം പരസ്പരം ക്ഷമിക്കുകയും പൊറുക്കുകയും ചെയ്യുമ്പോൾ നമ്മളുടെ ഹൃദയം ദൈവത്തിൻ്റെ സ്നേഹത്താൽ നിറയ്ക്കുകയും ദൈവത്തിൻ്റെ കാരുണ്യത്താൽ നമ്മളെ നിറയ്ക്കുകയും ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും ദൈവത്തെ നമ്മൾക്ക് അനുഭവിച്ചറിയുവാനായിട്ട് സാധിക്കും. പ്രാർത്ഥനയിൽ നാം ചോദിക്കുന്നത് എന്തും ദൈവം നമ്മൾക്ക് തരും. വിശ്വസിക്കുക, ദൈവത്തിൽ വിശ്വസിക്കുക, നീയും നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കും എന്നാണ് വചനം പറയുന്നത്. സ്നേഹമുള്ളവരെ, ദൈവത്തിൽ വിശ്വസിക്കുന്ന മക്കളാണ് നാം ഓരോരുത്തരും. ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ടാണ് നാം ഈ ആലയത്തിൽ വന്നിരിക്കുന്നത്. ഉണ്ണീശോയിൽ പൂർണ്ണമായി നമ്മളെ തന്നെ സമർപ്പിച്ച് വിശ്വസിച്ച് നാം പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾ ഉണ്ണീശോ കേൾക്കുകയും അതനുസരിച്ച് നമ്മളെ അനുഗ്രഹിക്കുകയും ചെയ്യുമെന്ന് നമ്മൾക്ക് പൂർണ്ണമായ വിശ്വാസമുണ്ട്. ഈ വിശ്വാസത്തിൽ പൂർണ്ണമായി നിലനിന്നുകൊണ്ട് ദൈവത്തിങ്കിലേക്ക് കൂടുതൽ അടുത്തുകൊണ്ട് നമ്മളുടെ സഹോദരി സഹോദരന്മാരോട് ക്ഷമിക്കുകയും പൊറുക്കുകയും ചെയ്തുകൊണ്ട് ദൈവം തരുന്ന സ്നേഹം, ദൈവം തരുന്ന കാരുണ്യം നമ്മളിൽ മാത്രം നിലനിർത്താതെ അത് മറ്റുള്ളവരിലേക്കും ചൊരിഞ്ഞു കൊടുത്തുകൊണ്ട് ദൈവത്തെ സ്നേഹിക്കുന്ന, ദൈവത്താൽ സ്നേഹിക്കപ്പെടുന്ന, ക്ഷമിക്കുന്ന മക്കളായി നമ്മൾക്ക് ഓരോരുത്തർക്കും ജീവിക്കാം. സ്നേഹമുള്ളവരെ, അപ്പോൾ നാം ഇന്ന് അർപ്പിക്കുന്ന ഈ പരിശുദ്ധ ബലി സ്നേഹത്തിൻ്റെ ബലിയായി നമ്മൾക്ക് അർപ്പിക്കുവാനായിട്ട് സാധിക്കും. നാം ഇന്ന് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾ ദൈവം പൂർണ്ണമായി സ്വീകരിച്ചുകൊണ്ട് നമ്മളുടെ എല്ലാ പ്രാർത്ഥനകളും ദൈവം അനുഗ്രഹിക്കും. അങ്ങനെ ഉണ്ണീശോയുടെ സ്നേഹവും കൃപയും ശാന്തിയും സമാധാനവുമെല്ലാം നമ്മളിൽ എന്നും, നമ്മളുടെ കുടുംബത്തിലും നമ്മളിലും എന്നും നിലനിൽക്കും. സ്നേഹമുള്ളവരെ, ഈ പരിശുദ്ധ ബലിയിൽ നമ്മൾക്കെല്ലാവർക്കും ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നല്ലവനായ ദൈവത്തിന് നന്ദി പറയാം. നമ്മളിലേക്ക് ചൊരിഞ്ഞ എല്ലാ കൃപകൾക്കും ദൈവത്തെ നമ്മൾക്ക് സ്തോത്രം ചെയ്യാം. നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് ഉണ്ണീശോയോട് പ്രത്യേകം പ്രാർത്ഥിക്കാം. നമ്മളെ ഓരോരുത്തരെയും ക്ഷമിക്കുവാനുള്ള മക്കളായി വളർത്തണമെന്ന് നമുക്ക് യാചിക്കാം. നമ്മളുടെ കുടുംബങ്ങളിൽ, നമ്മളുടെ ജീവിതത്തിൽ, നമ്മളുടെ സമൂഹത്തിൽ അവിടുത്തെ അനുഭവിക്കുവാനുള്ള കൃപ തരണമേ എന്ന് നമുക്കിപ്പോൾ ഈ പരിശുദ്ധ ബലിയിൽ താഴ്മയോടെ യാചിക്കാം. പരസ്പരം ക്ഷമിച്ച് പരസ്പരം പൊറുത്ത് ദൈവത്തിൽ മാത്രം നാം നിലകൊള്ളുമ്പോൾ ദൈവം നമ്മളെ അവിടുത്തെ കൃപകളാൽ, അവിടുത്തെ അനുഗ്രഹത്താൽ നിറയ്ക്കും. അതിനായി ഈ പരിശുദ്ധ ബലിയിൽ പ്രത്യേകം പ്രാർത്ഥിക്കാം. അതോടൊപ്പം എല്ലാ റിലീജിയസ് മക്കൾക്ക് വേണ്ടിയും ഈ പരിശുദ്ധ ബലിയിൽ നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുക. ദൈവത്തിലുള്ള വിശ്വാസം നമ്മൾക്കെല്ലാവർക്കും ഉറക്കെ പ്രഖ്യാപിക്കാം. ഏക ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. സ്രഷ്ടാവും സർവശക്തനുമായ പിതാവിൽ ഞാൻ വിശ്വസിക്കുന്നു. ഏക കർത്താവും ജാതനായ ഏക ദൈവപുത്രനും എല്ലാ യുഗങ്ങൾക്ക് മുമ്പ് പിതാവിൽ നിന്ന് ജനിച്ചവനുമായ ദൈവത്തിൽ നിന്നുള്ള ദൈവവും പ്രകാശത്തിൽ നിന്നുള്ള പ്രകാശവും സത്യദൈവത്തിൽ നിന്നുള്ള സത്യദൈവവും ജനിച്ചവനെങ്കിലും സൃഷ്ടിക്കപ്പെടാത്തവനും പിതാവുമായ സത്യലേഖനുമായ അവിടുന്ന് വഴി സകലവും സൃഷ്ടിക്കപ്പെട്ട് മനുഷ്യനായ നമുക്ക് വേണ്ടിയും നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയും അവിടുന്ന് സ്വർഗത്തിൽ നിന്നിറങ്ങി മനുഷ്യനായി തീർന്നു. പോന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് നമുക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ട് പീഡകൾ സഹിച്ച് മരിച്ചടക്കപ്പെട്ട് വിശുദ്ധ ലിഖിതങ്ങൾ അനുസരിച്ച് മൂന്നാം ദിവസം ഉയർക്കുകയും സ്വർഗത്തിലേക്ക് ആരോപണം ചെയ്യുകയും പിതാവിന്റെ വലത്തുഭാഗത്തിരിക്കുകയും ചെയ്യുന്നു. ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധി അവിടുന്ന് മഹത്വത്തോടെ വീണ്ടും വരും. അവിടുത്തെ രാജ്യത്തിന് അവസാനമുണ്ടാവുകയില്ല. കർത്താവും ജീവദാതാവും പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്നവനും പിതാവിനോടും പുത്രനോടും ഒപ്പം ആരാധിക്കപ്പെടുന്നവനും സ്തുതിക്കപ്പെടുന്നവനും പ്രവാചകന്മാർ വഴി സംസാരിച്ചവനുമായ പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. ഏകവും വിശുദ്ധവും സാർവത്രികവും അപ്പോസ്തലികവുമായ സഭയിലും ഞാൻ വിശ്വസിക്കുന്നു. പാപങ്ങളുടെ മോചനത്തിനായുള്ള ഏക ജ്ഞാനസ്നാനം ഞാൻ ഏറ്റുപറയുകയും മരിച്ചവരുടെ ഉയർപ്പും വരാനിരിക്കുന്ന യുഗത്തിലെ ജീവിതവും ഞാൻ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. ആമേൻ. സ്നേഹമുള്ളവരെ, നമ്മളുടെ എല്ലാവരുടെയും പ്രാർത്ഥനകൾ ഉണ്ണീശോയുടെ തിരുസന്നിധിയിൽ സമർപ്പിക്കാം. കണ്ണുകളടച്ച് കൈകൾ കൂപ്പി നമ്മളുടെ വ്യക്തിപരമായ പ്രാർത്ഥനകളും കുടുംബ പ്രാർത്ഥനകളും അതുപോലെ തന്നെ സമൂഹ പ്രാർത്ഥനകളുമെല്ലാം ഉണ്ണീശോയുടെ തിരുസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് നിശബ്ദതയിൽ നമ്മൾക്കിപ്പോൾ പ്രാർത്ഥിക്കാം. കാഴ്ചയർപ്പണം.
സഹോദരൻ്റെയും നിങ്ങളുടെയും ബലി സർവശക്തനും പിതാവുമായ ദൈവത്തിന് സ്വീകാര്യമാകുവാൻ വേണ്ടി പ്രാർത്ഥിക്കുവിൻ. കർത്താവിന്റെ നാമത്തിന്റെ സ്തുതിക്കും മഹിമയ്ക്കും നമ്മുടെ അവിടുത്തെ തിരുസഭ മുഴുവന്റെ നന്മയ്ക്കുമായി അങ്ങേ കരങ്ങളിൽ നിന്ന് ഈ ബലി സ്വീകരിക്കുമാറാകട്ടെ. കർത്താവേ, അങ്ങേ പ്രിയപുത്രൻ്റെ ഈ വെളിപ്പെടുത്തലിൽ ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുന്ന കാഴ്ചദ്രവ്യങ്ങൾ സ്വീകരിക്കണമേ. അങ്ങനെ അങ്ങേ വിശ്വാസികളുടെ ബലിവസ്തു ലോകത്തിൻ്റെ പാപങ്ങൾ കരുണാപൂർവം കഴുകിക്കളയാൻ തിരുവുള്ളമായ അവിടുത്തെ ബലിയായി പരിണമിക്കുമാറാകണമേ. എന്നെന്നും ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടരുളേണമേ. ആമേൻ. കർത്താവ് നിങ്ങളോടുകൂടെ, അങ്ങേ ആത്മാവോടും കൂടെ. ഹൃദയങ്ങൾ ഉയർത്തുവിൻ. കർത്താവിലേക്ക് ഞങ്ങൾ ഉയർത്തിയിരിക്കുന്നു. നമ്മുടെ കർത്താവായ ദൈവത്തിന് നന്ദി പ്രകാശിപ്പിക്കാം. അത് ഉചിതവും ന്യായവും അത്രേ. കർത്താവെ, പരിശുദ്ധനായ പിതാവേ, സർവശക്തനും നിത്യനുമായ ദൈവമേ, എങ്ങും എപ്പോഴും അങ്ങേക്കു ഞങ്ങൾ കൃതജ്ഞത അർപ്പിക്കുന്നത് യഥാർത്ഥത്തിൽ ഉചിതവും ന്യായവും യോഗ്യവും രക്ഷാകരവുമാണല്ലോ. അങ്ങ് ജോർദാനിൽ വച്ച് അത്ഭുതകരമായ രഹസ്യങ്ങളാൽ ഒരു ജ്ഞാനസ്നാനം കാണിച്ചു തന്നു. അങ്ങനെ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന ശബ്ദത്തിലൂടെ അങ്ങേ വചനം മനുഷ്യരുടെ ഇടയിൽ വസിക്കുന്നുവെന്ന് വിശ്വസിക്കപ്പെടാൻ ഇടയാക്കി. മാത്രമല്ല, പ്രാവിൻ്റെ രൂപത്തിൽ ഇറങ്ങി വന്ന ആത്മാവിലൂടെ അങ്ങേ ദാസനായ ക്രിസ്തു ആനന്ദ തൈലത്താൽ അഭിഷേകം ചെയ്യപ്പെട്ടുവെന്നും ദരിദ്രരോട് സുവിശേഷം പ്രസംഗിക്കാൻ അയക്കപ്പെട്ടുവെന്നും അറിയപ്പെടുവാൻ ഇടയാക്കുകയും ചെയ്തു. ആകയാൽ സ്വർഗീയ ശക്തികന്മാരോട് ചേർന്ന് ഭൂമിയിൽ ഞങ്ങൾ നിരന്തരം പ്രകീർത്തിക്കുന്നു. അങ്ങേ മഹാമഹിമയ്ക്ക് മുമ്പിൽ ഞങ്ങൾ അവിരാമം പ്രഘോഷിക്കുന്നു. സൈന്യങ്ങൾ തൻ കർത്താവേ, പരിശുദ്ധൻ നീ പരിശുദ്ധൻ, അത്യുന്നതനായ ദൈവമേ, പരിശുദ്ധൻ നീ പരിശുദ്ധൻ. സൈന്യങ്ങൾ തൻ കർത്താവേ, പരിശുദ്ധൻ നീ പരിശുദ്ധൻ, അത്യുന്നതനായ ദൈവമേ, പരിശുദ്ധൻ നീ പരിശുദ്ധൻ. മാലാഖവൃന്ദം പാടുന്നു പരിശുദ്ധൻ, വാനവദൂതരും പാടുന്നു പരിശുദ്ധൻ. മാലാഖവൃന്ദം പാടുന്നു പരിശുദ്ധൻ, വാനവദൂതരും പാടുന്നു പരിശുദ്ധൻ. ക്രോവേമാർ ശ്രാവേമാർ സ്വർഗീയരും ചേർന്ന് ഒന്നായി പാടുന്നു ഹോശാന. ശ്രാവേമാർ സ്വർഗീയരും ചേർന്നു ഒന്നായി പാടുന്നു ഹോശാന. ഹോശാന ഹോശാന, കർത്താവാം ദൈവത്തിനോശാന. ഹോശാന ഹോശാന, കർത്താവാം ദൈവത്തിനോശാന. ഈ ധന്യനിമിഷത്തിൽ നമ്മളെ ഓരോരുത്തരെയും കർത്താവിൽ സമർപ്പിക്കാം. നമ്മളുടെ കുടുംബങ്ങളെ കർത്താവിലേക്ക് സമർപ്പിക്കാം. പ്രത്യേകമായിട്ട് എല്ലാ റിലീജിയസ് മക്കളെയും കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കാം. എല്ലാവരും സത്യസന്ധതയോടും വിശ്വസ്തയോടും അവരെടുത്തിരിക്കുന്ന വ്രതവാഗ്ദാനം നിറവേറ്റുവാനുള്ള കൃപ തരയണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
കർത്താവെ, സർവവിശുദ്ധിയുടെയും ഉറവിടമായ അങ്ങ് സത്യമായും പരിശുദ്ധനാകുന്നു. ആകയാൽ അങ്ങേ ആത്മാവാൽ മഞ്ഞുകണം പോലെ ഈ കാണിക്കകൾ പവിത്രമാക്കണമേ. അങ്ങനെ ഞങ്ങൾക്കായി ഇവ ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ശരീരവും രക്തവുമായി തീരുമാറാകട്ടെ. അവിടുന്ന് ഒറ്റിക്കൊടുക്കപ്പെട്ട് സമനസാലെ പീഡകൾ സഹിച്ചപ്പോൾ അപ്പമെടുത്ത് കൃതജ്ഞത പ്രകാശിപ്പിച്ച് മുറിച്ച് തൻ്റെ ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് അരുൾ ചെയ്തു, എല്ലാവരും ഇതിൽ നിന്ന് വാങ്ങി ഭക്ഷിക്കുവിൻ. എന്തെന്നാൽ ഇത് നിങ്ങൾക്ക് വേണ്ടി അർപ്പിക്കാനിരിക്കുന്ന എൻ്റെ ശരീരം ആകുന്നു. യേശുവേ നാഥാ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. അപ്രകാരം അത്താഴം കഴിഞ്ഞ് പാനപാത്രമെടുത്ത് വീണ്ടും അങ്ങേക്ക് കൃതജ്ഞത പ്രകാശിപ്പിച്ച് തൻ്റെ ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് അരുൾ ചെയ്തു, എല്ലാവരും വാങ്ങി ഇതിൽ നിന്ന് കുടിക്കുവിൻ. എന്തെന്നാൽ ഇത് നിങ്ങൾക്ക് വേണ്ടിയും അനേകർക്കു വേണ്ടിയും പാപമോചനത്തിനായി ചിന്തപ്പെടാനിരിക്കുന്ന എൻ്റെ രക്തത്തിൻ്റെ നവീനവും സനാതനവുമായ ഉടമ്പടിയുടെ പാനപാത്രമാകുന്നു. ഇത് നിങ്ങൾ എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. പാവനാത്മാവേ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. വിശ്വാസത്തിൻ്റെ രഹസ്യം. കർത്താവേ, അങ്ങ് വീണ്ടും വരുന്നതുവരെ അങ്ങേ മരണം ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു, അങ്ങ് ഉയർപ്പ് ഞങ്ങൾ ഏറ്റുപറയുന്നു. ആകയാൽ കർത്താവെ, അവിടുത്തെ മരണവും ഉയർപ്പും ഓർത്തുകൊണ്ട് അങ്ങേ തിരുമുമ്പിൽ നിൽക്കുന്നതിനും അങ്ങയെ പരിചരിക്കുന്നതിനും അർഹരാക്കി തീർത്തതിന് ഞങ്ങൾ നന്ദി പറഞ്ഞുകൊണ്ട് ജീവൻ്റെ അപ്പവും രക്ഷയുടെ പാനപാത്രവും ഞങ്ങൾ അങ്ങേക്ക് അർപ്പിക്കുന്നു. ക്രിസ്തുവിൻ്റെ ശരീരത്തിലും രക്തത്തിലും പങ്കുചേരുന്ന ഞങ്ങളെ പരിശുദ്ധാത്മാവിൽ ഒന്നായി ചേർക്കണമെന്ന് താഴ്മയോടെ ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവെ, ഈ ലോകമെങ്ങും വ്യാപിച്ചു കിടക്കുന്ന അങ്ങേ സഭയെ ഓർക്കണമേ. ഞങ്ങളുടെ ഫ്രാൻസിസ് പാപ്പയോടും ഞങ്ങളുടെ രൂപതാധ്യക്ഷനായ പീറ്റർ പോൾ മെത്രാനോടും വൈദിക ഗണത്തോടുമൊത്ത് സഭയെ അങ്ങ് സ്നേഹത്തിൻ്റെ പൂർണ്ണതയിൽ എത്തിക്കണമേ. ഉയർപ്പിൻ്റെ പ്രത്യാശയുടെ നിദ്രകൊള്ളുന്ന ഞങ്ങളുടെ സഹോദരങ്ങളെയും അങ്ങേ കാരുണ്യത്തിൽ മരണമടഞ്ഞ സകലരെയും അങ്ങോർക്കുകയും അങ്ങേ മുഖത്തിൻ്റെ പ്രകാശത്തിലേക്ക് അവരെ സ്വീകരിക്കുകയും ചെയ്യണമേ. ഞങ്ങളെല്ലാവരിലും കനിയണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ദൈവമാതാവായ പരിശുദ്ധ കന്യാമറിയത്തോടും ആ കന്യകയുടെ ഭർത്താവായ ഭാഗ്യപ്പെട്ട ഔസേപ്പിനോടും അനുഗ്രഹീതരെ അപ്പോസ്തലന്മാരോടും കാലാകാലങ്ങളിൽ അങ്ങയെ പ്രസാദിപ്പിച്ച സകല വിശുദ്ധരോടുമൊത്ത് നിത്യജീവനിൽ പങ്കുചേരാൻ ഞങ്ങളെ അർഹരാക്കുകയും അങ്ങേ പുത്രനായ യേശു ക്രിസ്തു വഴി ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ. ക്രിസ്തുവിലൂടെ, ക്രിസ്തുവിനോടുകൂടെ, ക്രിസ്തുവിൽ തന്നെ സർവശക്തനായ ദൈവവും പിതാവുമായ അങ്ങേക്ക് പരിശുദ്ധാത്മാവുമായുള്ള ഐക്യത്തിൽ എല്ലാ ബഹുമതിയും മഹത്വവും എന്നും എന്നേക്കും. ആമേൻ.
രക്ഷാകരമായ കൽപ്പനകളാൽ ഉദ്ബോധിതരായും ദിവ്യോപദേശത്താൽ രൂപവൽകൃതരായും നിർഭയം നമുക്ക് ഏറ്റുചൊല്ലാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങേ നാമം പൂജിതമാകണമേ. അങ്ങേ രാജ്യം വരണമേ. അങ്ങേ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവെ, എല്ലാ തിന്മകളിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ. ഞങ്ങളുടെ ദിനങ്ങളിൽ സമാധാനം കനിവാർന്നു നൽകണമേ. അനുഗ്രഹപൂർണമായ പ്രത്യാശയും ഞങ്ങളുടെ രക്ഷകനായ യേശുക്രിസ്തുവിൻ്റെ ആഗമനവും പ്രതീക്ഷിച്ചുകൊണ്ട് അങ്ങേ കരുണയുടെ സഹായത്താൽ ശക്തി പ്രാപിച്ച് ഞങ്ങളെപ്പോഴും പാപത്തിൽ നിന്ന് മോചിതരാകുകയും എല്ലാ വിപത്തുകളിൽ നിന്ന് സുരക്ഷിതരാകുകയും ചെയ്യുമാറാകട്ടെ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. സമാധാനം ഞാൻ നിങ്ങൾക്ക് നൽകുന്നു, എൻ്റെ സമാധാനം നിങ്ങൾക്ക് ഞാൻ തരുന്നുവെന്ന് അങ്ങേ അപ്പോസ്തലന്മാരോട് അരുൾ ചെയ്ത കർത്താവായ യേശു ക്രിസ്തുവേ, ഞങ്ങളുടെ പാപങ്ങളല്ല പിന്നെയോ അങ്ങേ സഭയുടെ വിശ്വാസം തൃക്കൺ പാർത്ത് അങ്ങേ തിരുവുള്ളമനുസരിച്ച് സഭയ്ക്ക് സമാധാനവും ഐക്യവും നൽകാൻ കനിയണമേ. എന്നെന്നും ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന അങ്ങ് ഈ പ്രാർത്ഥന കേട്ടരുളേണമേ. കർത്താവിൻ്റെ സമാധാനം നിങ്ങളോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. അങ്ങേ ആത്മാവോടും കൂടെ. നിങ്ങൾ പരസ്പരം സമാധാനം ആശംസിക്കുവിൻ. ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദൈവകുഞ്ഞാടെ ഞങ്ങളിൽ കനിയണമേ. ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദൈവകുഞ്ഞാടെ ഞങ്ങളിൽ കനിയണമേ. ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദൈവകുഞ്ഞാടെ ഞങ്ങൾക്ക് സമാധാനം നൽകണമേ. ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട്, ഇതാ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്നവൻ. ദിവ്യകുഞ്ഞാടിൻ്റെ വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരിക്കുന്നവർ അനുഗ്രഹീതം. കർത്താവേ, അങ്ങയുടെ ഭവനത്തിൽ പ്രവേശിക്കാൻ ഞാൻ യോഗ്യനല്ല. അങ്ങ് ഒരു വാക്ക് ഉച്ചരിച്ചാൽ മാത്രം മതി, എൻ്റെ ആത്മാവ് സുഖം പ്രാപിക്കും. ക്രിസ്തുവിൻ്റെ തിരുശരീരവും തിരുരക്തവും നമ്മളെ നിത്യജീവിതത്തിലേക്ക് നയിക്കുമാറാകട്ടെ. ആനന്ദമേ ദിവ്യ കൂദാശയ എന്നിലലിയൂ. സ്നേഹവാത്സല്യമേ ആത്മസൗഭാഗ്യമേ പൂർണ്ണമായെന്റെ നിന്റേതായി മാറ്റൂ. ദിവ്യ കാരുണ്യമേ കൃത്തിൽ ആനന്ദമേ ദിവ്യ കൂദാശയ എന്നിലലിയൂ. സ്നേഹവാത്സല്യമേ ആത്മസൗഭാഗ്യമേ പൂർണ്ണമായെന്റെ നിന്റേതായി മാറ്റൂ. മഴയായി പൊഴിയൂ മനസ്സിൽ ഭൂവിൽ സ്നേഹക്കുളിരായി നിറയും എന്നിൽ കൃത്തിൽ. നിത്യമാരാധന സ്തുതിനാഥ, നിത്യമാരാധന സ്തുതിനാഥ.
ആപാതയർപ്പിക്കാം. സ്നേഹം ഒരപ്പമായി എന്നിൽ നിറഞ്ഞിടുമ്പോൾ സർവം ആപാതയർപ്പിക്കാം. ദിവ്യ സൗഭാഗ്യം അങ്ങെന്റെ സ്വന്തം, ദിവ്യ സൗഭാഗ്യം അങ്ങെന്റെ സ്വന്തം. ആത്മാവുണർന്നു നിൻ സ്തുതിഗീതികളാ മഴയായി പൊഴിയൂ മനസ്സിൽ ഭൂവിൽ. സ്നേഹക്കുളിരായി നിറയും എന്നിൽ ഹൃത്തിൽ. നിത്യമാരാധന സ്തുതിനാഥ, നിത്യമാരാധന സ്തുതിനാഥ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ദിവ്യദാനത്താൽ പരിപോഷിതരായി ഞങ്ങൾ അങ്ങേ കാരുണ്യത്തിന് വിനയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. അങ്ങേ ഏകജാതനെ വിശ്വസ്തയോടെ ശ്രവിച്ചുകൊണ്ട് ഞങ്ങൾ അങ്ങേ യഥാർത്ഥ മക്കളെന്ന് വിളിക്കപ്പെടാനും അപ്രകാരമായിരിക്കാനും ഇടയാക്കുമാറാകട്ടെ. ഞങ്ങളുടെ കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന അങ്ങ് കേട്ടരുളേണമേ. കർത്താവ് നിങ്ങളോടുകൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ദിവ്യപൂജ സമാപിച്ചു. ക്രിസ്തുവിൻ്റെ സമാധാനത്തിൽ പോകുവിൻ. ഉണ്ണീശോടുള്ള നൊവേന ഒരിക്കൽ കൂടി നമ്മളെ ഓരോരുത്തരെയും ഉണ്ണീശോയുടെ തിരുസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് ഭക്തിയോടെ ഈ നൊവേനയിൽ നമ്മൾക്ക് പങ്കെടുക്കാം. പ്രാരംഭ പ്രാർത്ഥന. പരിശുദ്ധ കന്യാമറിയത്തിൽ ഞങ്ങൾക്ക് വേണ്ടി ബത്ലഹേമിലെ പുൽത്തൊട്ടിയിൽ ജാതനായ ദിവ്യ ഉണ്ണീശോയെ അങ്ങയെ സന്ദർശിക്കുവാൻ എത്തിയ ആട്ടിടയന്മാരെ പോലെ ഇതാ ഞങ്ങളും അങ്ങയുടെ തിരുസന്നിധിയിൽ അണഞ്ഞിരിക്കുന്നു. അത്യുന്ന ദൈവത്തിൻ്റെ പുത്രനായ അങ്ങയെ ഞങ്ങളുടെ കർത്താവും ദൈവവുമായി ഞങ്ങൾ ഏറ്റുപറഞ്ഞ് ആരാധിക്കുന്നു. അനുഗ്രഹദായകനായ ഉണ്ണീശോയെ അങ്ങേ ദിവ്യചനനെയും വിശുദ്ധ ഔസേപ്പും ബത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ അവിടുത്തെ ആരാധിച്ചു കൊണ്ടിരുന്നപ്പോൾ അവരുടെ ഹൃദയങ്ങളിൽ നിറഞ്ഞ സ്നേഹവും സമാധാനവും ഞങ്ങളിലും എല്ലാ മനുഷ്യരിലും നിറയ്ക്കുവാൻ കനിയണമേ. അർത്ഥനകൾ. നമ്മുടെ സകലവിധ ആവശ്യങ്ങൾക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പായ്ക്കും ഞങ്ങളുടെ മെത്രാന്മാർക്കും വൈദികർക്കും ഞങ്ങളുടെ രാജ്യത്തിലെ എല്ലാ നേതാക്കന്മാർക്കും ജനങ്ങൾക്കും വിജ്ഞാനവും വിവേകവും നൽകണമേ. അങ്ങ് സകല ജനതകൾക്കും വേണ്ടി ഒരുക്കിയിരിക്കുന്ന രക്ഷയും വെളിപാടിൻ്റെ പ്രകാശവുമാണ്. അങ്ങയെ കണ്ട് ആനന്ദ നിറുതി അടഞ്ഞ ശിമയോനെയും അന്നയെയും പോലെ അങ്ങയുടെ ദർശനത്താൽ ഞങ്ങളെയും ആനന്ദപൂരിതമാക്കണമേ. അങ്ങയെ ദർശിക്കുവാനെത്തിയ രാജാക്കന്മാർ തങ്ങളുടെ നിക്ഷേപ പാത്രങ്ങൾ തുറന്ന് മീറയും പൊന്നും കുന്തിരിക്കവും കാണിക്കുകയായി നൽകിയതുപോലെ ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ നിക്ഷേപ പാത്രങ്ങൾ തുറന്ന് ഞങ്ങൾക്കുള്ളവയെല്ലാം അങ്ങയുടെ തൃപ്പാദത്തിൽ സമർപ്പിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെ കാര്യത്തിൽ വ്യാപൃതനായിരുന്ന ഈശോയെ നിരന്തരം സ്വർഗപിതാവിൻ്റെ ഇഷ്ടം അന്വേഷിക്കുവാനും അത് ഞങ്ങളുടെ ജീവിതത്തിൽ നിർവഹിക്കുവാനും ഞങ്ങളെ ശക്തരാക്കണമേ. വിശ്വാസപൂർവം അങ്ങയെ സമീപിച്ച് എല്ലാവരെയും സുഖപ്പെടുത്തി ആശ്വസിപ്പിച്ച ഈശോയെ ഞങ്ങളുടെ മാനസികവും ശാരീരികവും ആത്മീയവുമായ എല്ലാ രോഗങ്ങളിലും ഞങ്ങളെ ആശ്വസിപ്പിക്കണമേ. ഞങ്ങളുടെ പാപങ്ങൾ ഉപേക്ഷിച്ച് വിശ്വാസം, സ്നേഹം, പ്രത്യാശ എന്നീ ദൈവിക സുഹൃതങ്ങളിൽ വളർന്ന് സത്പ്രവർത്തികൾ നിറഞ്ഞ ഒരു ജീവിതത്തിലൂടെ അങ്ങയെ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. പ്രായത്തിലും ജ്ഞാനത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്ന ഈശോയെ ഞങ്ങൾക്ക് പഠനത്തിൽ വിജയവും വിജ്ഞാനത്തിലും വിവേകത്തിലും വളർച്ചയും നൽകി അനുഗ്രഹിക്കണമേ. കുഞ്ഞുങ്ങളെ സ്നേഹിക്കുകയും അവരെ പോലെയുള്ളവർക്കാണ് സ്വർഗരാജ്യം എന്നരുളി ചെയ്ത ഈശോയെ
ശിശു സഹജമായ നിഷ്കളങ്കതയും വിനയവും ദൈവാശ്രയബോധവും ഞങ്ങൾക്ക് നൽകണമേ. ഉണ്ണീശോയെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഈ നവേനയിൽ പങ്കെടുക്കുന്ന യുവതീവാക്കന്മാർക്ക് പരിശുദ്ധാരൂപിയുടെ സഹായത്താൽ തങ്ങളുടെ ജീവിതാന്തസ് തിരഞ്ഞെടുക്കുവാനുള്ള അനുഗ്രഹം നൽകണമേ. ഉണ്ണീശോയെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. കൃതജ്ഞതാർപ്പണം. മാമോദിസ വഴി ഞങ്ങളെ ദൈവമക്കളാക്കുകയും വിശുദ്ധ കുർബാനയും ദൈവവചനവും മറ്റു കുദാശകളും വഴി സത്യത്തിലും അരൂപിയിലും അങ്ങയെ ആരാധിക്കുന്നവരുടെ സമൂഹമായി ഞങ്ങളെ വളർത്തുകയും ചെയ്യുന്നതിനെ ഓർത്ത് അങ്ങേക്കു ഞങ്ങൾ കൃതജ്ഞത അർപ്പിക്കുന്നു. ഞങ്ങളുടെ കൃതജ്ഞത സ്വീകരിക്കണമേ. നസ്രത്തിലെ തിരുക്കുടുംബം പോലെ സമാധാനവും സന്തോഷവും സ്നേഹവും നിറഞ്ഞ കുടുംബങ്ങളെയും മാതാപിതാക്കളെയും ഞങ്ങൾക്ക് തന്ന് അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങൾക്ക് പഠിക്കുന്നതിനാവശ്യമായ ഏകാഗ്രതയും സമാധാനവും ഓർമ്മശക്തിയും നൽകുന്നതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. നീതിയും സ്നേഹവും സമാധാനവും നിറഞ്ഞൊരു പുതിയ മാനവലോകത്തിനു വേണ്ടി തീഷ്ണതയോടെ പ്രവർത്തിക്കുകയും അങ്ങയുടെ സന്ദേശം ലോകത്തിനു മുന്നിൽ ധൈര്യപൂർവ്വം നൽകുകയും ചെയ്യുന്ന പ്രേക്ഷിതരായ യുവാക്കന്മാരെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. അല്പസമയം മൗനമായി നിന്നുകൊണ്ട് നമുക്ക് ലഭിച്ച എല്ലാ ഉപകാരങ്ങൾക്കും വേണ്ടി ഉണ്ണീശോയ്ക്ക് നമുക്ക് നന്ദി അർപ്പിക്കാം. അനുഗ്രഹ പ്രാർത്ഥന. ശിശുക്കളുടെ സ്നേഹിതനായ ഉണ്ണീശോയെ, ശിശുക്കളെയും അനുഗ്രഹിക്കണമേ, യുവജനങ്ങളെ പരിപാലിക്കണമേ, വൃദ്ധരെ സംരക്ഷിക്കണമേ, എല്ലാ ക്ലേശങ്ങളും നൈരാശ്യങ്ങളും ദുർഭാഗ്യങ്ങളും അകറ്റണമേ, രോഗികളെ സുഖപ്പെടുത്തുകയും മുറിവേറ്റ മനസ്സുകളെ ആശ്വസിപ്പിക്കുകയും കഠിന ഹൃദയർക്ക് മാനസാന്തരം നൽകുകയും ചെയ്യണമേ. അങ്ങേ പരിശുദ്ധാത്മാവിന്റെ നിറവ് നൽകി വരദാന ഫലങ്ങളാൽ ഞങ്ങളെ സമ്പന്നരാക്കണമേ. അങ്ങയുടെ അനുകമ്പയാൽ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ. അങ്ങയുടെ സ്നേഹത്താൽ ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. ഹൃദയശാന്തതയും എളിമകളും ഈശോയെ, ഞങ്ങളുടെ ഹൃദയം അങ്ങയുടെ ഹൃദയം പോലെ ആക്കണമേ. അങ്ങയുടെ സഹായം തേടി വരുന്ന ഞങ്ങളുടെ ഈ അപേക്ഷകൾ സ്വീകരിച്ച് അങ്ങയുടെ തിരുമനസ്സിനൊത്തവണ്ണം അനുഗ്രഹിക്കണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. അനുദിന ജീവിതത്തിൽ നിങ്ങളെ നയിക്കുവാനും സംരക്ഷിക്കുവാനും ആശ്വസിപ്പിക്കുവാനും ഉണ്ണീശോ നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ಪ್ರಿಯರೇ, ಈ ಬಲಿ ಪೂಜೆಯನ್ನು ಅರ್ಪಿಸಿದ ಫಾದರ್ ಬಿಜು ಇವರಿಗೆ ನಮ್ಮ ಕೃತಜ್ಞತೆಗಳು. ವರ್ಷವಿಡೀ ಇಲ್ಲಿಗೆ ಬಂದು ಮಳೆ ಬಿಸಿಲೆಂದು ಲೆಕ್ಕಿಸದೆ ದೂರದ ಪೊಳಲಿ ಬಡಕಬೈಲಿಂದ ಇಲ್ಲಿಗೆ ಅವರು ಬರ್ತಾರೆ. ಪ್ರತಿ ಗುರುವಾರ ಹಾಗೂ ಸೋಮವಾರ ಬಲಿಪೂಜೆಯನ್ನು ನಡೆಸಿಕೊಡ್ತಾರೆ. ಅದಕ್ಕೆ ಈ ಸಂದರ್ಭದಲ್ಲಿ ಫಾದರ್ ಬಿಜು ಹಾಗೂ ಅವರ ಕಮ್ಯುನಿಟಿಯ ಎಲ್ಲ ಗುರುಗಳಿಗೆ ನಮ್ಮ ಕೃತಜ್ಞತೆಗಳು. ಫಾದರ್ ಯೇಸು ನಿಮ್ಮನ್ನು, ನಿಮ್ಮ ಕಮ್ಯುನಿಟಿಯ ಎಲ್ಲ ಫಾದರ್ಸ್ರವರನ್ನು ಆಶೀರ್ವದಿಸಲು ನಮ್ಮ ಪ್ರಾರ್ಥನೆ ಆಗಿದೆ. ಥ್ಯಾಂಕ್ ಯು ಫಾದರ್. ಕೈ ಚಪ್ಪಲ್ ತಟ್ಟ.